വ്യാപനത്തിനിടയിൽ വാക്സിന്റെ പരീക്ഷണങ്ങളുമായി വിവിധ രാജ്യങ്ങൾ മുന്നേറുകയാണ്. പല രാജ്യങ്ങളും തങ്ങളുടെ വാക്സിനുകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഇതൊന്നും പൂർണ്ണമായ ഒരു പ്രതീക്ഷ തരുന്ന ഒന്നല്ല എന്നാണ് വിലയിരുത്തൽ. പല വാക്സിനുകളും 80-90% വരെ മാത്രമേ ഫലപ്രാപ്തി അവകാശപ്പെടുന്നുള്ളൂ എന്നുള്ളതും ഈ അവസരത്തിൽ കൂട്ടി വായിക്കണം. എന്നാൽ കോവിഡ് പ്രതിരോധം സംബന്ധിച്ച് നിർണായകമായ ഒരു ഗവേഷണ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കോവിഡ് ബാധിതരായ അമ്മമാർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ കൊറോണ വൈറസിനെതിരായ ആന്റിബോഡികൾ കാണപ്പെട്ടതായാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സിംഗപ്പൂരിൽ നടത്തിയ പഠനങ്ങളിലൂടെയാണ് നിർണായകമായ ഈ വിവരങ്ങൾ പുറത്തു വന്നത്. അതേസമയം അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വൈറസ് വ്യാപിച്ചതായി തെളിവൊന്നും ലഭിച്ചിട്ടില്ലെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കോവിഡ് വൈറസ് ബാധിതരായ ഗർഭിണികൾക്ക് മറ്റാളുകളെ അപേക്ഷിച്ച് പ്രത്യേകമായ രോഗസങ്കീർണതകൾ ഒന്നും കാണില്ലെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 16 ഗർഭിണികളിലാണ് പഠനം നടത്തിയത്. കോവിഡ് ബാധിച്ച സ്ത്രീകളുടെ ശരീരത്തിൽ പ്രസവത്തോടടുപ്പിച്ച സമയത്ത് കുഞ്ഞുങ്ങളിൽ ആന്റിബോഡി തോത് അല്പം ഉയർന്നിരുന്നതായും പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പഠനത്തിൽ പങ്കെടുത്ത ഗർഭിണികളിൽ പലരും തീവ്രമല്ലാത്ത കോവിഡ് രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നവരാണ്. ഇക്കൂട്ടത്തിൽ പ്രായക്കൂടുതൽ ഉള്ളവർക്കും അമിത ഭാരമുള്ളവരിലുമാണ് അല്പമെങ്കിലും സങ്കീർണതകൾ കാണപ്പെട്ടത്. ഇവരെല്ലാം പൂർണ്ണമായും രോഗമുക്തി നേടിയെന്നാണ് പഠനത്തിൽ വ്യക്തമാക്കുന്നതും. പക്ഷേ 2 പേർക്ക് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട കാര്യവും പഠനങ്ങളിൽ പറയുന്നുണ്ട്. ഇതിൽ ഒരാൾക്ക് വൈറസ് ഉണ്ടാക്കിയ സങ്കീർണത മൂലമാകാം കുഞ്ഞിനെ നഷ്ടപ്പെട്ടതെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതേസമയം ഗർഭകാലത്തോ പ്രസവശേഷമോ അമ്മമാരിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്ക് കോവിഡ് പകരുമോ എന്ന കാര്യത്തിൽ ലോകാരോഗ്യ സംഘടനയും കൃത്യമായ വിവരങ്ങൾ നൽകിയിരുന്നില്ല. സിംഗപ്പൂരിൽ ഇത് സംബന്ധിച്ച പഠനം നടക്കുകയും പഠന വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുവാൻ ഒരുങ്ങുകയും ചെയ്ത വേളയിലാണ് മറ്റൊരു കാര്യം ആരോഗ്യ പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പഠനത്തിൽ പങ്കെടുത്തവരിൽ പ്രസവിച്ച 5 സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ആന്റിബോഡികൾ കാണപ്പെട്ടു. കുട്ടികൾ കോവിഡ് ബാധിതരായിരുന്നില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം അമ്മയിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്ക് കൈമാറപ്പെടുന്ന ആന്റിബോഡികൾ എത്രമാത്രം സംരക്ഷണം നൽകുമെന്നുള്ളതിനെ സംബന്ധിച്ച് പഠനങ്ങൾ നടക്കുന്നതേയുള്ളൂ. ഇവ എത്ര കാലം കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നീണ്ടു നിൽക്കുമെന്നറിയാൻ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.